നമസ്കാരം. ഇന്ന് നാം കേരളത്തിന്റെ 64ാം പെരുന്നാൾ ആഘോഷിക്കുകയാണ്. 1956 നവംബർ 1-നാണ് ഭാഷാടിസ്ഥാനത്തിൽ മലയാളം പ്രധാന ഭാഷയായ കേരളം രൂപം കൊണ്ടത്. നവംബർ 1 മലയാളികൾക്ക് കേരളപ്പിറവി ദിനം മാത്രമല്ല, മലയാള ഭാഷാ ദിനം കൂടിയാണ്. ഭൂപ്രകൃതിയും വൈവിധ്യമാർന്ന സംസ്കാരവുമുള്ള നമ്മുടെ കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കളരിപ്പയറ്റ്, കഥകളി, ആയുർവേദം, തെയ്യം, പൂരങ്ങൾ തുടങ്ങിയവ കേരളത്തിന്റെ സവിശേഷതയാണ്. നവംബർ 1 ഓരോ മലയാളിക്കും അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനമാണ്. എല്ലാവർക്കും കേരളപ്പിറവി ദിന ആശംസകൾ. നന്ദി.